വന്നിട്ടുള്ളത് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത് മെബലൈൻ്റെ ബേബി ലിപ്സ് ആണ് കേട്ടോ. ഒരു ഫാൻസി ഷോപ്പിൽ പോയിട്ടാണ് ഈ പ്രാവശ്യം മെബലൈൻ ബേബി ലിപ്സ് വാങ്ങിച്ചിട്ടുള്ളത്. മെബലൈൻ ആണെന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. എൻ്റെ വിചാരം മെബലൈന് മാത്രമേ ബേബി ലിപ്സ് ഉള്ളൂ എന്നായിരുന്നു. പക്ഷേ വീട്ടിൽ വന്നത് യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ എനിക്ക് ആ റിസൾട്ട് കിട്ടി കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും എൻ്റെ ലിപ്സൊക്കെ അപ്പിട് വിണ്ട് കീറി ഭയങ്കര പ്രശ്നമായി, കുറിച്ചിലൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായി കേട്ടോ. അപ്പോഴും ഞാൻ ഈ ലിപ് ബാമിനെ ഞാൻ ഡൗട്ട് അടിച്ചില്ല, കാരണം മെബലൈൻ ആണല്ലോ, ഞാൻ യൂസ് ചെയ്യാറില്ലാണല്ലോ, എന്നെ ചതിക്കില്ലല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ഹോം റെമഡീസ് തേനൊക്കെ ചുണ്ടിൽ ലിപ്സിലൊക്കെ പുരട്ടി നോക്കി. ഈ ലിപ് ബാം യൂസ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് ഈ പ്രോബ്ലംസ് വന്നുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ പിന്നെ ശ്രദ്ധിച്ചത് ഇതിൻ്റെ മുകളിൽ മെബലൈൻ ഈ ഒരു പേരില്ലാലോ എന്ന് എനിക്ക് അബോധം പറ്റി എന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം ഞാൻ മെബലൈൻ്റെ ബേബി ലിപ്സ് തന്നെ പോയിട്ട് നോക്കി വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങളൊരു ബ്രാൻഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഇത് മാറി ഉപയോഗിക്കുന്ന സമയത്ത് പ്രോബ്ലംസ് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് ആണെങ്കിൽ അത് കറക്റ്റ് നന്നായിട്ട് നോക്കി വാങ്ങിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് വ്യാജന്മാർ നമ്മളെ പറ്റിച്ചെന്നിരിക്കും.